നമസ്കാരം, ന്യൂസ് അറ്റ് വൺ തുടങ്ങുകയാണ്. ആദ്യം പ്രധാന വാർത്തകളിലേക്ക്. വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് ഭീഷണിയും തപാൽ വഴി മനുഷ്യവിസർജ്യവും. പി സി ജോർജിനെതിരെ കേസെടുത്ത ശേഷമാണ് ഭീഷണിയെന്ന് എം സി ജോസഫ് ഏഷ്യാനെറ്റ് ന്യൂസിനോട്. ദിലീപ് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ നൽകി. കേസ് അട്ടിമറിക്കാൻ ഇടത് നീക്കമെന്ന് പി ടി തോമസ്. ജാമ്യവ്യവസ്ഥ ലംഘിച്ചതിന് കാരായി രാജന് സി ബി ഐ കോടതിയുടെ ശാസന. ചിന്തയിലെ ജോലിക്കായി തിരുവനന്തപുരത്ത് പോകാനുള്ള അനുമതി റദ്ദാക്കി. വിഴിഞ്ഞം കരാർ തിരുത്തലോടെ നടപ്പാക്കുമെന്ന് കോടിയേരി ബാലകൃഷ്ണൻ. ജുഡീഷ്യൽ കമ്മീഷൻ ശുപാർശയനുസരിച്ച് മാറ്റം വരുത്തും. കരാർ റദ്ദാക്കാനാകില്ലെന്നും കോടിയേരി ഏഷ്യാനെറ്റ് ന്യൂസിനോട്. പദ്ധതിയുമായി മുന്നോട്ടെന്ന് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ അനുവാദമില്ലാതെ പൊതുമേഖലാ സ്ഥാപനത്തിന്റെ കരിമണൽ ഖനനം. കടൽ തീരം വ്യാപകമായി കുഴിച്ച് ഐആർഇയിൽ കരിമണലെടുക്കുന്നു. കടൽ തീരം കുഴിക്കാൻ അനുമതിയില്ലെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ്. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. സംസ്ഥാന വനിതാ കമ്മീഷൻ അധ്യക്ഷയ്ക്ക് നേരെ ഭീഷണി. നടിക്കെതിരെ മോശം പരാമർശം നടത്തിയതിന് പി സി ജോർജ് എം എൽ എക്കെതിരെ കേസെടുത്ത ശേഷം പലതവണ ഭീഷണിക്കത്തുകൾ കിട്ടിയിട്ടുണ്ട്. കമ്മീഷന്റെ ഓഫീസിലേക്ക് മനുഷ്യവിസർജ്യം വരെ തപാലിലയച്ച ആക്രമണം തുടരുന്നുണ്ടെന്നും എം സി ജോസഫ് ഏഷ്യാനെറ്റ് ന്യൂസിനോട് വെളിപ്പെടുത്തി. ആക്രമിക്കപ്പെട്ട നടിയെക്കുറിച്ച് മോശം പരാമർശം നടത്തിയതിന് പി സി ജോർജ് എം എൽ എക്കെതിരെ കേസെടുത്ത് ചോദ്യം ചെയ്യാൻ ഒരുങ്ങുമ്പോഴാണ് ഭീഷണിക്കത്തുകൾ കിട്ടി തുടങ്ങിയതെന്ന് എം സി ജോസഫൈൻ വെളിപ്പെടുത്തി. എന്റെ പേരിൽ നിരവധി ഭീഷണിക്കത്തുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. മോശം പരാമർശങ്ങളടങ്ങിയ കത്തുകളുണ്ട്, ഭീഷണിയുടെ ഭാഷയിലുള്ള കത്തുകളുണ്ട്. എന്തിനേറെ പറയുന്നത്, മനുഷ്യ വിസർജ്യം പോലും പാക്ക് ചെയ്ത് എൻ്റെ പേരിൽ വനിതാ കമ്മീഷൻ ഓഫീസിലേക്ക് അയക്കുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. നടിക്കൊപ്പം നിന്ന സിനിമയിലെ വനിതാ കൂട്ടായ്മയിലെ അംഗങ്ങൾക്ക് നേരെയും ഭീഷണിയുള്ളതായി അറിയാമെന്നും എം സി ജോസഫൈൻ പറഞ്ഞു. നിയമ നടപടികളുമായി മുന്നോട്ട് പോകുമെന്നും തനിക്ക് കിട്ടിയ ഭീഷണിക്കത്തുകൾ പോലീസിന് കൈമാറുമെന്നും എം സി ജോസഫൈൻ വ്യക്തമാക്കി. എൻ്റെ പേരിൽ വന്നിട്ടുള്ള ഈ പിന്നെ ഇത്തരം കത്തുകളുണ്ടല്ലോ, അതൊക്കെ ഡി ജി പി ഏൽപ്പിക്കാൻ പോവുകയാണ്. അതായത് പി സി ജോർജ്, അതിൻ്റെ ധ്വനി അങ്ങനെയാണല്ലോ. അതിപ്പോ പി സി ജോർജിനെ അനുകൂലിച്ചുകൊണ്ടാണ് ഞങ്ങൾ എഴുതുന്നതെന്ന് ആരും പറയില്ലല്ലോ. തിരുവനന്തപുരത്ത് നിന്നും വി പി വിനീത, ഏഷ്യാനെറ്റ് ന്യൂസ്. എം സി ജോസഫൈനെതിരെയുള്ള ഭീഷണി പ്രത്യേക സംഘം അന്വേഷിക്കണമെന്ന് വി എസ് അച്യുതാനന്ദൻ. ഇതിന് പിന്നിലെ വ്യക്തികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണം. സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങളിൽ കേസെടുത്ത് അന്വേഷണം നടത്തുക എന്ന ഉത്തരവാദിത്വം നിർവഹിക്കാൻ വനിതാ കമ്മീഷന് കഴിയാതെ വരുന്നത് വെച്ചുപൊറിപ്പിക്കാനാവില്ലെന്നും വി എസ് പ്രസ്താവനയിൽ പറഞ്ഞു. അപ്രതീക്ഷിത നീക്കവുമായി ദിലീപ്. അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. നഗ്ന വീഡിയോ ചിത്രീകരിക്കാൻ ഗൂഢാലോചന നടത്തിയെന്ന ആരോപണമാണ് തനിക്കെതിരെയുള്ളതെന്ന് ഹർജിയിൽ ദിലീപ് പറയുന്നു. ഹർജി മറ്റന്നാൾ കോടതി പരിഗണിക്കും. ഷിജുവാണ് വിവരങ്ങളുമായി ചേരുന്നത്. ഷിജു, ദിലീപിന്റെ ജാമ്യം ഏറ്റവും ആദ്യം തള്ളി അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയെ തന്നെ ദിലീപ് വീണ്ടും ജാമ്യാപേക്ഷയുമായി സമർപ്പിച്ചിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് ഹൈക്കോടതിയിൽ മൂന്നാം തവണ എന്നുള്ളത് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിലേക്ക് മാറ്റിയതായി അറിയാൻ കഴിയുന്നത്? എങ്ങനെയാണ് വിവരങ്ങൾ? രജന, ഈ കേസുമായി ബന്ധപ്പെട്ട് ദിലീപ് ജൂലൈ 10 അറസ്റ്റിലാകുന്നത്. അതിനുശേഷം 66 ദിവസത്തെ ജയിൽവാസം ദിലീപ് ഇതിനകം തന്നെ കഴിഞ്ഞു. ഈ വരുന്ന മറ്റന്നാൾ ദിലീപിൻ്റെ റിമാൻഡ് കാലാവധി പൂർത്തിയാവുകയാണ്. ഈ സാഹചര്യത്തിലാണ് വിചാരണ കോടതിയിൽ തന്നെ വീണ്ടും ജാമ്യഹർജിയുമായി പോകാൻ അവർ തീരുമാനിച്ചിട്ടുള്ളത്. പ്രധാനമായും നേരത്തെ ഈ കേസിൽ ആദ്യം അറസ്റ്റിലായ ഘട്ടത്തിൽ തന്നെ വിചാരണ കോടതിയിൽ ദിലീപ് ജാമ്യഹർജി നൽകിയിരുന്നു. അന്ന് കേസിൻ്റെ ഒരു ആദ്യഘട്ടം എന്ന നിലയിൽ വിചാരണ കോടതി ഇത് തള്ളുകയും ഗുരുതരമായ വകുപ്പുകൾ പ്രകാരമുള്ള കുറ്റങ്ങൾ ഇതിൽ കാണുന്നുവെന്ന് കോടതി അന്ന് നിരീക്ഷിക്കുകയും ചെയ്തു. പിന്നീട് രണ്ട് വട്ടം ഹൈക്കോടതിയിൽ പോയെങ്കിലും മറിച്ച് മറ്റൊരു വിധി ദിലീപിന് അനുകൂലമായി ഉണ്ടായില്ല. ഈ രണ്ട് വട്ടം ഹൈക്കോടതിയും തള്ളി. ഇപ്പോഴാണ് അപ്രതീക്ഷിതമായി ഇന്ന് വീണ്ടും മൂന്നാം വട്ടം ഹൈക്കോടതിയിൽ കൊടുക്കുമെന്ന് പറഞ്ഞെങ്കിലും ഇപ്പോൾ വിചാരണ കോടതിയെ തന്നെ സമീപിച്ചു. പ്രധാനമായും ഈ ഹർജിയിൽ ദിലീപ് പറയുന്നത് സി ആർ പി സി 167 വകുപ്പ് പ്രകാരം പ്രതിക്ക് സ്വാഭാവിക ജാമ്യത്തിനുള്ള ഒരു അർഹത തനിക്കുണ്ട്. കാരണം ഗുരുതരമായ ഒരു കുറ്റകൃത്യം തനിക്കെതിരെ പ്രോസിക്യൂഷൻ ഉന്നയിച്ചിട്ടില്ല. അത്തരമൊരു സാഹചര്യത്തിൽ 60 ദിവസത്തെ ജയിൽവാസം താൻ അനുഭവിച്ചു കഴിഞ്ഞു. ഇതിനിടയിൽ പോലീസ് ഏതെങ്കിലും തരത്തിൽ തനിക്കെതിരായ കുറ്റപത്രം കൊടുത്തില്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ തനിക്ക് സ്വാഭാവിക ജാമ്യം നിയമം അനുശാസിക്കുന്നുണ്ട്. അതിന് തനിക്ക് അർഹതയുണ്ടെന്നാണ് പ്രധാനമായും ഈ ഹർജിയിൽ പറയുന്നത്. മാത്രമല്ല, പ്രത്യേക സാഹചര്യം ഉണ്ടായാൽ മാത്രമാണ് 90 ദിവസത്തെ സാവകാശം ഉണ്ടാവുക. ഈ കാര്യത്തിൽ തനിക്കെതിരെ അത്തരമൊരു സാഹചര്യമോ തെളിവുകളോ പോലീസ് മുന്നോട്ട് വെച്ചിട്ടില്ല. 376 ഡി, അതായത് കൂട്ടബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നത്,
മറ്റ് പ്രതികളാണ്. തനിക്കെതിരെ പ്രോസിക്യൂഷൻ അത്തരമൊരു ആരോപണം കോടതിയിൽ ഉന്നയിച്ചിട്ടില്ല. അക്രമത്തിനിരയായ നടിയുടെ ദൃശ്യങ്ങൾ, നഗ്ന ദൃശ്യങ്ങൾ പകർത്താനുള്ള ഗൂഢാലോചനയിൽ താൻ പങ്കാളിയായി എന്നൊരു ആരോപണമാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. ഈ സാഹചര്യത്തിൽ ഏതെങ്കിലും തരത്തിൽ ഒരു ഗുരുതരമായ സാഹചര്യം തനിക്കെതിരെ ചൂണ്ടിക്കാണിക്കാത്ത പശ്ചാത്തലത്തിൽ തനിക്ക് സ്വാഭാവിക ജാമ്യം നൽകണം എന്നാണ് പ്രധാനമായും ഈ ഹർജിയിൽ പറയുന്നത്. ഹർജിയിൽ ഇന്ന് കോടതി പ്രോസിക്യൂഷൻ്റെ വിശദമായ മറുപടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോലീസ് ഇക്കാര്യത്തിൽ ഒരു മറുപടി നൽകണം. മറ്റന്നാൾ, അതായത് 16-ാം തീയതി ദിലീപ് നൽകുന്ന ഈ ജാമ്യ ഹർജി കോടതി പരിഗണിക്കും. ഷിജു, അതിനിടെ ഗണേഷ് കുമാറിന്റെ ജയിൽ സന്ദർശനത്തിൽ ജയിൽ സൂപ്രണ്ട് എന്ന് കോടതിയിൽ റിപ്പോർട്ട് നൽകി. എന്തൊക്കെ കാര്യങ്ങളാണ് ആ റിപ്പോർട്ടിൽ പറയുന്നതായി മനസ്സിലാക്കാൻ സാധിക്കുന്നത്? രജനി, ഈ റിപ്പോർട്ട് കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് ജയിൽ സൂപ്രണ്ട് അങ്കമാലി മജിസ്ട്രേറ്റ് കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ട് നൽകാനുള്ള സാഹചര്യമുണ്ടായത് ഗണേഷ് കുമാർ ജയിൽ സന്ദർശിക്കുകയും ദിലീപിൻ്റെ ഔദാര്യം പറ്റിയവരെല്ലാം തന്നെ അദ്ദേഹത്തെ പിന്തുണക്കണം, അതിന് രംഗത്ത് വരണം, പോലീസിനെ ഭയക്കേണ്ടതില്ല എന്നൊരു പ്രസ്താവന ഗണേഷ് കുമാർ നടത്തി. ഇതിന് പിന്നാലെ കൂട്ടത്തോടെ ജയിലിലേക്ക് സന്ദർശകർ വന്നു. ഈ പശ്ചാത്തലത്തിലാണ് അന്വേഷണ സംഘം ഇതിനെതിരായ ഒരു റിപ്പോർട്ട് കോടതിയിൽ കൊടുക്കുകയും കോടതി ജയിൽ സൂപ്രണ്ടിനോട് റിപ്പോർട്ട് ആവശ്യപ്പെടുകയും ചെയ്തത്. ഇതിലാണ് ജയിൽ സൂപ്രണ്ട് പറയുന്നത് ഗണേഷ് കുമാറിൻ്റെ സന്ദർശനം ചട്ടപ്രകാരമായിരുന്നു, അസ്വാഭാവികമായി ഒന്നും ഉണ്ടായിട്ടില്ല. മാത്രമല്ല, പ്രതിയുമായി സംസാരിച്ചത് കേസിൻ്റെ കാര്യങ്ങളല്ല, മറ്റ് വ്യക്തിപരമായ വിശേഷമായിരുന്നു. അത് തൻ്റെ സാന്നിധ്യത്തിലാണ് സംസാരിച്ചതെന്ന് ജയിൽ സൂപ്രണ്ട് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മാത്രമല്ല, 2-ാം തീയതി മുതൽ, ഈ സെപ്റ്റംബർ 2 മുതൽ 5 വരെ ജയിലിൽ സന്ദർശിച്ചവരുടെ വിശദാംശങ്ങളും അങ്കമാലി കോടതിയുടെ പരിഗണനയ്ക്കായി സൂപ്രണ്ട് നൽകിക്കഴിഞ്ഞിട്ടുണ്ട്. രജനി. ശരി ഷിജു. മറ്റൊരു വാർത്തയിലേക്ക്. ഫസൽ വധക്കേസ് പ്രതി കാരായി രാജന് CBI കോടതിയുടെ ശാസന. ജാമ്യ വ്യവസ്ഥ ലംഘിച്ച് പൊതുചടങ്ങിൽ പങ്കെടുത്തതിനാണ് നടപടി. ചിന്ത പബ്ലിക്കേഷനിലെ ജോലിക്കായി തിരുവനന്തപുരത്ത് പോകാൻ 3 മാസത്തേക്ക് നൽകിയ അനുമതി നീട്ടണമെന്ന ആവശ്യവും തള്ളി. ജോഷി കുര്യനാണ് ചേരുന്ന വാർത്തയുടെ വിവരങ്ങളുമായി. ജോഷി, എന്താണ് കൂടുതൽ വിവരങ്ങൾ? കഴിഞ്ഞ ദിവസം സംസ്ഥാന ചലച്ചിത്ര അവാർഡ് വിതരണ ചടങ്ങ് തലശ്ശേരിയിൽ നടന്നിരുന്നു. ആ ചടങ്ങിലാണ് കാരായി രാജൻ പങ്കെടുത്തത്. പക്ഷെ പ്രധാനപ്പെട്ട ജാമ്യ വ്യവസ്ഥ, അതായത് ഈ യോഗത്തിൽ പങ്കെടുക്കുന്നതിന് കോടതിയുടെ അനുമതി ഇല്ലായിരുന്നു എന്നാണ് CBI ഉന്നയിച്ചിരുന്ന ആക്ഷേപം. ജാമ്യ വ്യവസ്ഥ ലംഘിച്ചുകൊണ്ട് കാരായി രാജൻ ഒരു പൊതുചടങ്ങിൽ പങ്കെടുത്തു എന്ന് കാട്ടിയായിരുന്നു CBI എറണാകുളം CBI കോടതിയിൽ ഹർജി നൽകിയിരുന്നത്. കാരായി രാജന്റെ ജാമ്യം റദ്ദാക്കണം എന്നായിരുന്നു ആവശ്യം. ഇതിന്റെ വാദത്തിലാണ് ഇന്ന് കാരായി രാജന് CBI കോടതി ശാസന നൽകിയത്. ഇനി ഇത് ആവർത്തിക്കരുത് എന്നുള്ള ശാസന. പക്ഷേ CBI പറഞ്ഞ ജാമ്യം റദ്ദാക്കണമെന്ന ആവശ്യം കോടതി അംഗീകരിച്ചില്ല. മാത്രവുമല്ല, ഈ കാരായി രാജൻ ഈ ചിന്താ പബ്ലിക്കേഷനിൽ ജോലിക്കായി തനിക്ക് തിരുവനന്തപുരത്തേക്ക് പോകാൻ 3 മാസത്തെ സാവകാശം ചോദിച്ചിരുന്നു, എറണാകുളം വിട്ടുപോകാൻ. അതിന് അനുമതി നൽകണം എന്നാവശ്യപ്പെട്ടിരുന്നു. പക്ഷേ ആ അനുമതി ഇന്ന് കോടതി റദ്ദാക്കിയിട്ടുണ്ട്, അത് അനുവദിച്ചില്ല. അത് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ കോടതിയുടെ അനുമതി ഇല്ലാതെ തലശ്ശേരിയിൽ പോയി പരിപാടിയിൽ പങ്കെടുത്തതിന്റെ ഒരു ബാക്കിപത്രം എന്ന നിലയിൽ വേണം എന്നെ വ്യാഖ്യാനിക്കാൻ. രജനി. ശരി, ജോഷിയാണ് വിവരങ്ങൾ നൽകിയത്. വിഴിഞ്ഞം കരാർ തിരുത്തലോടെ നടപ്പാക്കുമെന്ന് CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ. ജുഡീഷ്യൽ കമ്മീഷൻ ശുപാർശയനുസരിച്ച് കരാറിൽ മാറ്റം വരുത്തും, കരാർ റദ്ദാക്കാനാകില്ലെന്നും കോടിയേരി ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. നേരത്തെ ഈ കരാർ ഒപ്പുവെച്ച സന്ദർഭത്തിൽ CPM നിയമസഭക്കകത്തും പുറത്തും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് CAG റിപ്പോർട്ടിനകത്തുള്ളതും ഇപ്പോൾ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിലുള്ളതും. കേരളത്തിൻ്റെ താല്പര്യത്തിനെതിരാണ് ആ കരാർ. സംസ്ഥാനത്തിന് വലിയ തോതിലുള്ള നഷ്ടം ഉണ്ടാക്കുന്ന കരാറാണ്. ഈ സാഹചര്യത്തിലാണ് കരാർ സംബന്ധിച്ച് നടന്ന വിവിധ വശങ്ങൾ പരിശോധിക്കാൻ ഒരു ജുഡീഷ്യൽ അന്വേഷണത്തിന് വേണ്ടി സർക്കാർ ഉത്തരവിട്ടിട്ടുള്ളത്. ആ ജുഡീഷ്യൽ അന്വേഷണത്തിൻ്റെ വിവരങ്ങൾ പുറത്തു വരുന്ന മുറക്ക് അതിന് ഉത്തരവാദികളായവരുടെ പേരിൽ നിയമപരമായി സ്വീകരിക്കാൻ സാധിക്കുന്ന എല്ലാ നടപടിയും സ്വീകരിക്കുക എന്നതാണ് CPM നിലപാട്. അതിൽ പാർട്ടി ഉറച്ചു നിൽക്കുകയാണ്. അതേ സന്ദർഭത്തിൽ ഇപ്പോൾ ആ കരാർ റദ്ദാക്കപ്പെട്ടാൽ ഉണ്ടാകാൻ പോകുന്നത് വിഴിഞ്ഞം പദ്ധതി എന്നേക്കുമായി നമുക്ക് നഷ്ടപ്പെടും. വിഴിഞ്ഞം ഹാർബർ വരണം എന്നത് കേരളത്തിൻ്റെ ഒരു പൊതു താല്പര്യമാണ്. ആ വിഴിഞ്ഞം ഹാർബർ വരണമെന്നുള്ള കേരളത്തിലെ ജനങ്ങളുടെ ആഗ്രഹം അത് ദുരുപയോഗപ്പെടുത്തിക്കൊണ്ട് അദാനി കമ്പനിക്ക് വലിയ ആനുകൂല്യം കൊടുക്കുകയാണ് ഉമ്മൻചാണ്ടി സർക്കാർ ചെയ്തത്. അത് പ്രത്യേകമായി പരിശോധിച്ച് അതിന് ഉത്തരവാദികളായവരുടെ പേരിൽ നടപടി സ്വീകരിക്കണം. അതേസമയം വിഴിഞ്ഞം കേസിൽ സർക്കാരിനോട് ഹൈക്കോടതി വിശദീകരണം ചോദിച്ചതിനെക്കുറിച്ച് നേരിട്ട് അറിവില്ലെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ പറഞ്ഞു. മാധ്യമങ്ങളിലൂടെ മാത്രമാണ് അറിഞ്ഞത്. പദ്ധതിയുമായി മുന്നോട്ട് പോകും. പദ്ധതി നേട്ടത്തിലെത്തിക്കുകയാണ് ഈ സർക്കാരിന്റെ നയമെന്നും മന്ത്രി വ്യക്തമാക്കി. ഉപതെരഞ്ഞെടുപ്പിനൊരുങ്ങി വേങ്ങര.
വേങ്ങര മണ്ഡലത്തിലെ രണ്ട് പഞ്ചായത്തുകളിൽ തുടരുന്ന ലീഗ് കോൺഗ്രസ് തർക്കങ്ങൾ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിന് തലവേദനയാകും. രമേശ് ചെന്നിത്തലയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള നേതാക്കൾ കഴിഞ്ഞ ദിവസം വേങ്ങരയിലെത്തി ചർച്ച നടത്തിയെങ്കിലും പരിഹാരമുണ്ടായിട്ടില്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിനു ശേഷമാണ് കണ്ണമംഗലം പഞ്ചായത്തിലെ തർക്കം പരിഹരിച്ചത്. 2011 രൂപീകൃതമായ വേങ്ങര മണ്ഡലത്തിൽ എ ആർ നഗർ, പറപ്പൂർ, ഒതുക്കുങ്ങൽ, ഊരകം, കണ്ണമംഗലം, വേങ്ങര എന്നീ പഞ്ചായത്തുകളാണുള്ളത്. ഇതിൽ പറപ്പൂർ, വേങ്ങര എന്നിവിടങ്ങളിലാണ് കോൺഗ്രസ് ലീഗ് തർക്കം തുടരുന്നത്. കണ്ണമംഗലത്ത് രൂക്ഷമായ തർക്കമുണ്ടായിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഇത് പരിഹരിച്ചത്. ഭരണത്തിന്റെ തുടക്കത്തിൽ കോൺഗ്രസിന് വൈസ് പ്രസിഡന്റ് സ്ഥാനം വാഗ്ദാനം ചെയ്തിരുന്നെങ്കിലും ഇതുവരെ നൽകിയിരുന്നില്ല. മലപ്പുറം ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് പഞ്ചായത്ത് ഭരണത്തിൽ കോൺഗ്രസിന് സ്ഥാനം നൽകാമെന്ന് ലീഗ് ഉറപ്പു നൽകിയിരുന്നു. വേങ്ങരയിൽ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതോടെ തിരക്കിട്ട് നടത്തിയ ഒത്തുതീർപ്പ് ചർച്ചയെ തുടർന്നാണ് ലീഗ് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചത്. കൊടുത്ത ഉറപ്പാണ്, ഡി സി സി പ്രസിഡന്റ് വി വി പ്രകാശ് അടക്കമുള്ള നേതാക്കൾക്ക് കൊടുത്ത ഉറപ്പാണ്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ണമംഗലത്ത് പിന്നെ യു ഡി എഫ് സംവിധാനത്തിൽ യു ഡി എഫ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി, അതായത് മുസ്ലിം ലീഗ് സ്ഥാനാർത്ഥിക്ക് വേണ്ടി ഒറ്റക്കെട്ടായി പ്രവർത്തിക്കാനും തീരുമാനിച്ചു. വേങ്ങരയിൽ ലീഗ് ഒറ്റയ്ക്കാണ് അധികാരത്തിലുള്ളത്. കോൺഗ്രസും സി പി എമ്മും പ്രതിപക്ഷത്തും. പറപ്പൂരിൽ എൽ ഡി എഫ് പിന്തുണയുള്ള ജനകീയ മുന്നണിയാണ് ഭരിക്കുന്നത്. ഇവിടെ എസ് ഡി പിയും ഭരണത്തിൽ കൂട്ടിനുണ്ട്. ഇവിടുത്തെ പ്രശ്നങ്ങളും ഉടൻ പരിഹരിക്കുമെന്ന നിലപാടിലാണ് ലീഗ്. തെരഞ്ഞെടുപ്പ് ആകുമ്പോഴേക്ക് മണ്ഡലത്തിൽ ഒരു പ്രശ്നം ഉണ്ടാവില്ല. എല്ലാ യു ഡി എഫിന്റെ നേതാക്കളും ഒന്നിച്ച് നിന്ന് തെരഞ്ഞെടുപ്പിനെ നേരിടാനുള്ള ഒരു സാഹചര്യമാണ് ഇപ്പോൾ ഒരുക്കി വന്നിട്ടുള്ളത്. വേങ്ങര തെരഞ്ഞെടുപ്പ് തീയതി അടുക്കുന്നതോടെ ലീഗ് കോൺഗ്രസ് തർക്കങ്ങൾക്ക് പരിഹാരം കാണാനുള്ള തിരക്കിട്ട ചർച്ചകൾ യു ഡി എഫ് നേതൃത്വം തുടരുകയാണ്. ഏഷ്യാനെറ്റ് ന്യൂസ് മലപ്പുറം. വേങ്ങര ഉപതെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഈ മാസം 19 പ്രഖ്യാപിക്കും. മുന്നണി തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ 20 ചേരും. അടുത്ത മാസം 5 സെക്രട്ടേറിയറ്റിന് മുന്നിലും ജില്ലാ കേന്ദ്രങ്ങളിലും രാപ്പകൽ സമരം നടത്തും. മദ്യനയം, വിലക്കയറ്റം തുടങ്ങിയ വിഷയങ്ങളിലാണ് സമരം. പ്രതിപക്ഷ നേതാവ് വിഷയം തിരുവനന്തപുരത്ത് ചേർന്ന മുന്നണി യോഗത്തിൽ ചർച്ചയായില്ല. അതിനിടെ ഉമ്മൻചാണ്ടിയെ പുകഴ്ത്തി വീണ്ടും കെ മുരളീധരൻ. കെ പി സി സി പ്രസിഡന്റാവാൻ ഉമ്മൻചാണ്ടി യോഗ്യനാണ്, അതിന് അദ്ദേഹത്തിന്റെ സമ്മതം മാത്രം മതി. ഉമ്മൻചാണ്ടി കെ പി സി സി പ്രസിഡന്റായാൽ കോൺഗ്രസിലെ സമവാക്യങ്ങൾ സന്തുലിതമാവുമെന്നും കെ മുരളീധരൻ കോഴിക്കോട്ട് പറഞ്ഞു. ഉമ്മൻചാണ്ടി അധ്യക്ഷ സ്ഥാനത്ത് തയ്യാറാണ് എന്ന് അദ്ദേഹം നേരത്തെ തന്നെ പറഞ്ഞാൽ തന്നെ എല്ലാവരും തയ്യാറായിരുന്നു. ഇപ്പോഴും ഒരു കോമ്പിനേഷൻ നല്ല എന്നാണ് സാധാരണ കോൺഗ്രസ്സുകാരുടെ അഭിപ്രായം. അദ്ദേഹം സംബന്ധിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം കെ പി സി പ്രസിഡന്റ് ആവണമെന്നുള്ള കാര്യത്തിൽ ആർക്കാ തർക്കം? അങ്ങനെയാണെങ്കിൽ എല്ലാ കോമ്പിനേഷനും കറക്റ്റായി. അദ്ദേഹം പാർട്ടിക്ക് വേണ്ടി സജീവമായിട്ടുണ്ട്. പാർട്ടി എന്ത് തീരുമാനം എടുത്താലും അതിനുവേണ്ടി അത് പ്രാവർത്തികമാക്കാൻ അദ്ദേഹം അഹോരാത്രം പണിയെടുക്കുന്നു. ഇന്ത്യയുടെ സ്വപ്ന പദ്ധതിയായ മുംബൈ അഹമ്മദാബാദ് ബുള്ളറ്റ് ട്രെയിൻ പദ്ധതിക്ക് തുടക്കമായി. ജപ്പാൻ പ്രധാനമന്ത്രിയോടൊപ്പം പദ്ധതിക്ക് തറക്കല്ലിട്ട നരേന്ദ്രമോദി സാങ്കേതിക വിദ്യയിലൂടെ രാജ്യം ദാരിദ്ര്യത്തിനെതിരെ പോരാടുമെന്ന് വ്യക്തമാക്കി. 12 ഇന്ത്യ ജപ്പാൻ ഉച്ചകോടി ഗാന്ധിനഗറിൽ തുടരുകയാണ്. വാർത്തകൾ തുടരുകയാണ്. നടിയെ ആക്രമിച്ച കേസിൽ നിർമ്മാതാവ് ലിബർട്ടി ബഷീറിന്റെ മൊഴി അന്വേഷണ സംഘം രേഖപ്പെടുത്തി. ആലുവ പോലീസ് ക്ലബിലായിരുന്നു മൊഴിയെടുപ്പ്. ഷിജുവാണ് വാർത്തയുടെ വിവരങ്ങളുമായി വീണ്ടും നമുക്കൊപ്പം ചേരുന്നത്. ഷിജു, കൂടുതൽ വിവരങ്ങൾ. രജനി, അല്പസമയം മുമ്പായിരുന്നു ഈ കേസിൽ നിർണായകമായ ഒരു മറ്റൊരു മൊഴി കൂടി പോലീസ് രേഖപ്പെടുത്തുന്നത്. കേസിൽ നേരത്തെ തന്നെ ദിലീപുമായി ചില പിണക്കങ്ങൾ ഉണ്ടായിരുന്ന ലിബർട്ടി ബഷീറിന്റെ മൊഴിയാണ് ഇപ്പോൾ അന്വേഷണ സംഘം പോലീസ് ക്ലബിലേക്ക് വിളിച്ചു വരുത്തി രേഖപ്പെടുത്തിയത്. പ്രധാനമായും ദിലീപിന്റെ നേരത്തെ മഞ്ജു വാര്യറുമായുള്ള ദാമ്പത്യ ബന്ധം തകരാനിടയായ സാഹചര്യങ്ങളും പിന്നീട് സിനിമാ രംഗത്ത് എന്ത് നടന്നു എന്ന കാര്യങ്ങളാണ് അന്വേഷണ സംഘം തന്നോട് ചോദിച്ചതെന്നും ഇക്കാര്യത്തിൽ തനിക്ക് അറിയാവുന്ന മൊഴിയെല്ലാം അന്വേഷണ സംഘത്തിന് നൽകിയെന്നും ലിബർട്ടി ബഷീർ അല്പസമയം മുമ്പ് ഏഷ്യൻ ന്യൂസിനോട് പറഞ്ഞു. ഏതായാലും മൊഴിയെടുപ്പ് 3 നീണ്ടു നിന്നു. തനിക്കറിയാവുന്ന കേസുമായി ബന്ധപ്പെട്ടും ദിലീപിന്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടും തനിക്കറിയാവുന്ന വിവരങ്ങളെല്ലാം അന്വേഷണ സംഘത്തോട് കൈമാറിയിട്ടുണ്ടെന്നായിരുന്നു ലിബർട്ടി ബഷീറിന്റെ പ്രതികരണം. രജനി. ശരി ഷിജു. നടിയെ ആക്രമിച്ച കേസ് അട്ടിമറിക്കാൻ ശ്രമമെന്ന് പി ടി തോമസ് എം എൽ എ, ചില കേന്ദ്രങ്ങൾ ഇതിനായി പ്രവർത്തിക്കുന്നുണ്ട്. ദിലീപിന് അനുകൂലമായി ഗണേഷ് കുമാർ രംഗത്ത് വന്നത് ഇതിന്റെ ഭാഗമാണ്. സെബാസ്റ്റ്യൻ പോളിന്റെ നിലപാട് ഞെട്ടിച്ചുവെന്നും പി ടി തോമസ് എം എൽ എ പറഞ്ഞു. പണവും സ്വാധീനവും ഉപയോഗിച്ചുള്ള അട്ടിമറി പ്രവർത്തനങ്ങൾ ചില കേന്ദ്രങ്ങൾ ആരംഭിച്ചത് അവസാന നിമിഷം ഈ കേസ് കുറ്റവാളികൾക്ക് അനുകൂലമായി അട്ടിമറിക്കാനാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കും. മുകേഷ്, ഗണേഷ്, ഇന്നസെന്റ് ഇടതുപക്ഷ മുന്നണിയിലെ 3 പ്രധാനപ്പെട്ട ജനപ്രതിനിധികളാണ്. ഈ 3 ആളുകളും
സംസ്ഥാന സർക്കാരിൻ്റെ ചലച്ചിത്ര അവാർഡ് സമ്മേളനം ബഹിഷ്കരിച്ചത് ഈ കേസിൻ്റെ മേൽ അവർ നടത്താൻ ഉദ്ദേശിക്കുന്ന സമ്മർദ്ദത്തിൻ്റെ പ്രത്യക്ഷ ഉദാഹരണമായിരുന്നു. ആലപ്പുഴ തോട്ടപ്പള്ളിയിൽ പൊതുമേഖലാ സ്ഥാപനമായ IREL ഡ്രഡ് ചെയ്യാൻ അധികാരമില്ലാത്ത കടൽ തീരം കുഴിച്ചെടുത്ത് കരിമണൽ കൊണ്ടുപോകുന്നു. തീരത്തുണ്ടാകുന്ന വലിയ ഗർത്തങ്ങൾ മറ്റു ഭാഗങ്ങളിൽ നിന്ന് കൊണ്ടുവരുന്ന ചെളിയിട്ട് മൂടുകയാണ് ചെയ്യുന്നത്. മത്സ്യബന്ധന ബോട്ടുകളും വള്ളങ്ങളും കടന്നുവരുന്ന ഭാഗത്ത് മാത്രം മണലെടുക്കാനുള്ള അനുമതിയുടെ മറവിലാണ് അനധികൃത കുഴിക്കൽ. ഏഷ്യാനെറ്റ് ന്യൂസ് അന്വേഷണം. തോട്ടപ്പള്ളി ഹാർബറിലേക്ക് മത്സ്യത്തൊഴിലാളികളുടെ ബോട്ടുകളും വള്ളങ്ങളും മണ്ണടിഞ്ഞ് കയറാതായപ്പോഴാണ് കടലിൽ നിന്ന് മണ്ണ് ഡ്രഡ്ജ് ചെയ്ത് നീക്കാനുള്ള അനുവാദം സർക്കാർ പൊതുമേഖലാ സ്ഥാപനമായ IREL കൊടുക്കുന്നത്. കടലിൽ കൂറ്റൻ പൈപ്പുകൾ സ്ഥാപിച്ച് IREL മണ്ണെടുത്ത് തുടങ്ങിയിട്ട് 2 വർഷം കഴിഞ്ഞു. ഈ മണൽ കടൽ തീരത്ത് കൂട്ടിയിട്ട് വേർതിരിച്ച് കൊണ്ടുപോവുകയാണ് ചെയ്യുന്നത്. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഡ്രഡ്ജ് ചെയ്ത മണലിൻ്റെ അളവെടുത്ത് IREL നിന്ന് സർക്കാരിലേക്ക് പണം വാങ്ങും. അതിനിടയിലാണ് IREL ഡ്രഡ്ജ് ചെയ്യാൻ അനുമതിയില്ലാത്ത കടൽ തീരത്ത് നിന്ന് മണൽ കുഴിച്ചെടുക്കുന്നത്. തീരത്ത് ഡ്രഡ്ജ് ചെയ്തിട്ട് മണൽ എടുക്കുന്നതിൻ്റെ മറവിൽ കടൽ തീരം കൂടി കുഴിക്കുകയാണ്. കുഴിച്ചെടുക്കുന്നെന്ന് മാത്രമല്ല, കുഴിച്ചെടുത്തത് ആരും കാണാതിരിക്കാൻ പുറത്തുനിന്നും കൊണ്ടുവരുന്ന ചെളിയിട്ട് വലിയ കുഴികൾ മൂടുന്നു. ഇത് കണ്ടോ, വലിയ കുഴികളാണെങ്ങും. കുഴിച്ച് കുഴിച്ച് കൂറ്റൻ ഗർത്തങ്ങളായി. വെള്ളം കണ്ടു കഴിയുമ്പോൾ പുറത്തുനിന്ന് ഇവിടേക്ക് ടിപ്പർ ലോറികളിൽ ചെളിയെത്തിച്ച് മൂടി സാധാരണ നിരയിലാക്കുന്നു. ഈ കുഴിച്ചെടുത്തതിന് ശേഷം ഈ കുഴി നികത്തുവാനായിട്ട് അവിടെ വരുന്ന ചെളിയുടെ വേസ്റ്റും മറ്റും തിരിച്ചിവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്തിട്ട് ലെവൽ ചെയ്തിട്ട് ഇതാണ് ഇവിടുത്തെ ഗ്രൗണ്ട് ലെവൽ എന്നാണ് അവരുടെ വാദം. കടൽ തീരം കുഴിച്ചെടുക്കാൻ നിയമമില്ലെന്ന് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഉദ്യോഗസ്ഥർ പറയുന്നു. IREL കടലിൽ നിന്ന് മണ്ണെടുക്കാൻ മാത്രമാണ് അനുമതിയെന്നും കടൽ തീരം കുഴിക്കാൻ അനുവാദമില്ലെന്നും ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അസിസ്റ്റന്റ് എഞ്ചിനീയർ രാജൻ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് അളന്നു തിട്ടപ്പെടുത്തിയ മണലിനൊപ്പം കടൽ തീരം കുഴിച്ചും മണലെടുക്കുന്നതോടെ സർക്കാരിനുണ്ടാകുന്ന ഭീമമായ സാമ്പത്തിക നഷ്ടത്തിനൊപ്പം വലിയ പാരിസ്ഥിതിക പ്രത്യാഘാതവും ഉണ്ടാകുന്നു. കോടികൾ വിലമതിക്കുന്ന കരിമണലിനായി കടൽ തീരം കുഴിച്ചെടുക്കുക, ഇതുപോലെ വെള്ളം നിറഞ്ഞു കഴിയുമ്പോൾ ചെളിയും മാലിന്യങ്ങളും നിക്ഷേപിച്ച് സാധാരണ നിലയിലാക്കുക, കോടികൾ മറിയുന്ന കരിമണൽ കൊള്ള. ആലപ്പുഴയിൽ നിന്ന് ക്യാമറമാൻ സനീർ സദാശിവനൊപ്പം TV പ്രസാദ്, ഏഷ്യാനെറ്റ് ന്യൂസ്. ഷീജയുമായുള്ള ബന്ധത്തിന് തടസ്സമായതുകൊണ്ടാണ് കോട്ടായിയിലെ വൃദ്ധദമ്പതിമാരെ കൊന്നതെന്ന് പ്രതി സദാനന്ദൻ. വൃദ്ധദമ്പതികളെ ഒഴിവാക്കിയാൽ ആരുമില്ലാതാകുന്ന കോട്ടായിയിലെ വീട്ടിൽ കാര്യസ്ഥനാക്കാമെന്ന് ഷീജ വാഗ്ദാനം നൽകിയിരുന്നതായും സദാനന്ദൻ മൊഴി നൽകി. കൊല നടന്ന വീട്ടിൽ സദാനന്ദനെ എത്തിച്ച് തെളിവെടുത്തു. ജില്ലാ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഷീജയുടെ അറസ്റ്റും ഇന്ന് രേഖപ്പെടുത്തും.